ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ചെക്ക് റിപ്പബ്ലിക്, സ്ലോവാക്യ എന്നീ രണ്ട് രാജ്യങ്ങളിലേക്കാണ്. പണ്ട് ഈ രണ്ട് രാജ്യങ്ങളും ഒന്നായിരുന്നു, ഇന്ത്യയും പാകിസ്ഥാനും എന്ന പോലെ. ആദ്യമായി ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനം പ്രാഗ് കാഴ്ചകളിലേക്ക് പോകാം. യൂറോപ്പിലെ ഏറ്റവും വലിപ്പമേറിയ നഗരങ്ങളിലൊന്നാണ് പ്രാഗ്. കാൽപ്പനിക ഭാവവും നിഗൂഢ സൗന്ദര്യവും ഒരുപോലെയുള്ള നഗരം. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗിൻ്റെ നഗര കാഴ്ചകളിലൂടെയാണ് ലോക കാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ എൻ്റെ യാത്ര. പ്രാഗിൻ്റെ സൗന്ദര്യമായ വിൽറ്റാവ നദി, ഇന്ന് ചരിത്ര പുസ്തകത്തിലെ ഓർമ്മ മാത്രമാണ് ചെക്കോസ്ലോവാക്യ എന്ന രാജ്യം. പിന്നെ ചെക്കോസ്ലോവാക്യ ഇന്ന് രണ്ട് രാജ്യങ്ങളാണ്, ചെക്കും പിന്നെ സ്ലോവാക്യയും. പ്രാഗിലെ ഏറ്റവും പ്രശസ്തമായ ചരിത്ര സ്മാരകമാണ് ചാൾസ് പാലം. പ്രാഗിൻ്റെ മാത്രമല്ല, ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ സോവിയറ്റ് നിയന്ത്രണത്തിനും കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിനും ജനകീയ വിപ്ലവത്തിനും സാക്ഷ്യം വഹിച്ച ചാൾസ് പാലത്തിലൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. കാഴ്ചകളുടെ ഒരു കലവറയാണ് ചാൾസ് പാലം. 516 മീറ്റർ നീളത്തിൽ ചരിത്രത്തിൻ്റെ ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് വിശാലമായി കിടക്കുന്ന ചാൾസ് ബ്രിഡ്ജ് പ്രാഗിൻ്റെ ടൂറിസം വരുമാനത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ശില്പഭംഗികൾ കൊണ്ടും കൊത്തുപണികൾ കൊണ്ടും പാലത്തിൻ്റെ ഇരുകരകളെയും നന്നായി മോടി പിടിപ്പിച്ചിട്ടുണ്ട്. 1357 ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ സ്വകാര്യ അഹങ്കാരമായി ചാൾസ് പാലം നിർമ്മിച്ചത്. വിൽറ്റാവ നദിയുടെ കുറുകെ ഒരു പാലം എന്ന ആശയം സാക്ഷാത്കരിച്ചത് ബൊഹീമിയൻ ചക്രവർത്തിയായിരുന്ന ചാൾസ് 4-ാമനായിരുന്നു. വെറും പാലം എന്നതിലുപരി താൻ നിർമ്മിക്കുന്ന പാലം എന്തുകൊണ്ടും ലോകമറിയപ്പെടണമെന്ന് ചാൾസ് ആഗ്രഹിച്ചിരുന്നു. 1342 തുടങ്ങിയ പാലത്തിൻ്റെ പണി അവസാനിച്ചത് 1357. പ്രാഗ് ബ്രിഡ്ജ് എന്നാണ് പാലത്തിന് പേരു നൽകാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും പ്രാഗ് ജനത രാജാവിനോടുള്ള ആദര സൂചകമായി പാലത്തെ ചാൾസ് ബ്രിഡ്ജ് എന്ന് വിളിച്ചു പോന്നു. പ്രാഗ് ജനത വിളിച്ച ആ പേര് തന്നെ പിൽക്കാലത്ത് ചരിത്ര പുസ്തകത്തിൽ ഇടം നേടുകയും ചെയ്തു. പ്രാഗിലെ ഓൾഡ് ടൗണിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് പ്രാഗ് കാസലും ചാൾസ് ബ്രിഡ്ജും. ചാൾസ് പാലത്തിന് സമാന്തരമായി വിൽറ്റാവ നദിക്ക് കുറുകെ വലുതും ചെറുതുമായ മറ്റ് നിരവധി പാലങ്ങളുണ്ടെങ്കിലും ചാൾസ് പാലത്തിൻ്റെ രൂപഭംഗിയെ കടത്തിവെട്ടാൻ പോന്ന മറ്റൊരു പാലവും നിലവിലില്ല. ബൊഹീമിയയും ചെക്ക് റിപ്പബ്ലിക്കിനെയും ജലസമൃദ്ധമാക്കുന്ന വിൽറ്റാവ അങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്. 28,000 സ്ക്വയർ കിലോമീറ്റർ വ്യാപ്തിയിൽ ഒഴുകുന്ന വിൽറ്റാവ നദിയുടെ കുറുകെ ചാൾസ് ബ്രിഡ്ജ് ഉൾപ്പെടെ 18 പാലങ്ങൾ കൂടി നിലവിലുണ്ട്. വിൽറ്റാവ നദിയിലൂടെയുള്ള ബോട്ട് യാത്രകളാണ് പ്രാഗിൻ്റെ മറ്റൊരു ടൂറിസം വരുമാനം. മധ്യ യൂറോപ്പിലെ സമുദ്രബന്ധമില്ലാത്ത രാജ്യമാണ് ചെക്ക് റിപ്പബ്ലിക്ക്. വലിപ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കേരളത്തിൻ്റെ 2 ഇരട്ടിയിലധികം വരും പ്രാഗിന്. ഞാൻ ചാൾസ് പാലത്തിൽ നിന്നുകൊണ്ട് വിൽറ്റാവ നദിയുടെയും സമീപ പാലങ്ങളുടെയും കാഴ്ചകൾ വളരെ മനോഹരമായി പകർത്തി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബൊഹീമിയ, മൊറോവിയ, സ്ലോവ തുടങ്ങിയ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്താണ് ചെക്കോസ്ലോവാക്യ എന്ന രാജ്യം പിറന്നത്. 2-ാം ലോകമഹായുദ്ധത്തിൽ രക്ഷകരായെത്തിയ റഷ്യ ചെക്ക് റിപ്പബ്ലിക്കിൽ കമ്മ്യൂണിസം പ്രതിഷ്ഠിച്ചു. പിന്നീട് 10 ആണ്ടുകളോളം ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണം തുടരുകയും ചെയ്തു. 1993 സ്ലോവാക്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സമാധാനപരമായി വേർപിരിയുകയായിരുന്നു. പ്രാഗ് എന്ന സൗന്ദര്യ ഭൂമികയിലെത്തുന്ന ഏതൊരാളും ആദ്യം കാണാൻ ആഗ്രഹിക്കുന്ന ഇടം ഒരുപക്ഷെ ചാൾസ് പാലം തന്നെയായിരിക്കും.
വലുതും ചെറുതുമായി 30-ലധികം ശില്പങ്ങളാണ് ചാൾസ് പാലത്തിലുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷവും 1683 1714 ഇടയിൽ സ്ഥാപിച്ചവയാണ്. ബൊഹീമിയൻ നിർമ്മാണ ശൈലിയിലാണ് ശില്പങ്ങൾ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. മാത്തീസ് ബ്രൗൺ, ജാൻ ബ്രൂക്കോഫ്, മിഖായൽ ജോസഫ്, ഫെർഡിനാൻഡ് മാക്സ്മില്ലൻ തുടങ്ങിയ ശില്പികളാണ് ചാൾസ് ബ്രിഡ്ജിന്റെ ശില്പങ്ങൾക്ക് രൂപസൗകുമാരി നൽകിയിരിക്കുന്നത്. ജോൺ ഓഫ് നിംബൂക്കിന്റെ ശില്പമാണ് ഇത്. ബൊഹീമിയയുടെ ആത്മീയ ആചാര്യന്മാരിൽ ഒരാളാണ് നിംബൂക്ക്. 1345 ജനിച്ച് 1393 കാലം ചെയ്തു പോയ ജോൺ ഓഫ് നിംബൂക്കിനെ ബൊഹീമിയയുടെ നാഷണൽ സെയിന്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1393 March 20 വെൽറ്റാവ നദിയുടെ സൗന്ദര്യത്തിലേക്ക് ഈ ശില്പം പ്രതിഷ്ഠിക്കപ്പെട്ടത്. വിശുദ്ധ ജോൺ ഓഫ് നിംബൂക്കിന്റെ ശില്പത്തിന്റെ പീഠത്തിൽ ചില കൊത്തുപണികളുണ്ട്. അതിൽ ഒരു ശ്വാനനെയും തലോടി നിൽക്കുന്ന പട്ടാളക്കാരന്റെ ശില്പം കാണാം. ആ ശ്വാനനെ തൊട്ടു തലോടിക്കൊണ്ടാണ് സന്ദർശകർ മുഴുവൻ പേരും കടന്നുപോകുന്നത്. എല്ലാപേരും തലോടുന്നതിനാലാകണം പട്ടിയുടെ ശരീരത്തിന്റെ ചെമ്പു തകിടുകളിൽ നല്ല തിളക്കമുണ്ട്. ബാക്കി ഭാഗമെല്ലാം കാലസമ്മാനിച്ച കറുപ്പ് പടർന്നു കഴിഞ്ഞു. ഓരോ നാട്ടിലും ഓരോ വിശ്വാസങ്ങൾ. അതിനെ വിശ്വാസമെന്നോ അന്ധവിശ്വാസമെന്നോ വിളിച്ചാലും വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ആത്മബലവും സന്തോഷവും വിവരണാതീതമാണ്. എന്റെ ലോകയാത്രക്കിടയിൽ എത്രയോ രാജ്യങ്ങളിൽ ഞാൻ ഇത്തരത്തിലുള്ള പല പല വിശ്വാസങ്ങൾ കണ്ടിട്ടുണ്ട്, ക്യാമറയിൽ പകർത്തിയിട്ടുമുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ പ്രാഗ് നഗരത്തിലെ പ്രസിദ്ധമായ ചാൾസ് ബ്രിഡ്ജിലൂടെ നടന്നു പോകുമ്പോൾ ധാരാളം പേർ പാട്ട് പാടി നിൽക്കുന്നത് കാണാം. ഇവരെ ബ്രിഡ്ജ് ബാൻഡ് എന്നാണ് വിളിച്ചു വരുന്നത്. അവർ പാടുന്ന പാട്ടും ഈണവും മലയാളികളായ നമുക്കും ഇഷ്ടപ്പെട്ടു. പാട്ടിന്റെ നാടൻ ശീലുകൾ മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ പതിയെ അടുത്ത കാഴ്ചകളിലേക്ക് നടന്നു.